ഈ കാണുന്ന ഹോം തിയേറ്ററിൽ ഇപ്പോൾ ഇങ്ങനെ ടപ്പ് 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 എന്നൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ ലൈറ്റും കൂടി ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മളൊന്ന് പരിശോധിക്കാൻ പോവാണ്. അപ്പോൾ ഒന്ന് അഴിച്ച് നോക്കിയിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന പവർ സപ്ലൈ ബോർഡിൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ ഇതുപോലൊരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് അത് അഴിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. കുഞ്ഞു സ്ക്രൂ ഡ്രൈവർ വേണം. ഇതുപോലുള്ള സ്ക്രൂ ഡ്രൈവർ കൊണ്ടാണ് അത് അഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ചെറിയ സ്ക്രൂ ഡ്രൈവർ വേണം. അപ്പോൾ ആ SMPS നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അഴിച്ച് എടുക്കുകയാണ്. ഓൾറെഡി ഇതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഒരു 150K റെസിസ്റ്റൻസ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഒരു SMD റെസിസ്റ്റൻസ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറി. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫീഡ്ബാക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻ്റാണ് SMPSൻ്റെ. അപ്പോൾ ഈ ഒപ്റ്റോയിലേക്ക് ഒക്കെ പോകുന്ന സർക്യൂട്ടാണ്. അങ്ങോട്ട് പോകുന്ന സർക്യൂട്ടിലുള്ള SMD റെസിസ്റ്റൻസുകളൊക്കെ ഒന്ന് വേറെയും ചെക്ക് ചെയ്യണം. അപ്പോൾ ഓൾറെഡി 150K മാറിയതായിരുന്നു, എന്നിട്ട് കംപ്ലൈൻറ്റ് മാറിയിട്ടില്ല. അപ്പോൾ ആ സർക്യൂട്ട് ട്രേസ് ചെയ്ത് പോകണം. അപ്പോൾ ഇവിടെയുള്ള 2-3 റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വാല്യൂ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള റെസിസ്റ്റൻസ് കംപ്ലൈൻ്റ് ഇല്ല. നമ്മൾ ഒരു സൈഡ് പൊക്കി വിട്ടതിന് ശേഷമാണ് ഒരു സൈഡ് പൊക്കി വിട്ടതിന് ശേഷമാണ് ചെക്ക് ചെയ്ത്. നമുക്കതൊക്കെ റീസോൾവ് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ തൊട്ട് കുറച്ചിങ്ങോട്ട് മാറിയുള്ള റെസിസ്റ്റൻസ് ഒരെണ്ണം നോക്കാറുണ്ട്. ICയിൽ നിന്ന് വരുന്ന ഒരു ഗ്രൗണ്ടിങ് ഒരു 10K റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്ന സർക്യൂട്ടാണ്. ഈ സർക്യൂട്ടായിട്ട് ബന്ധപ്പെട്ടാണ് കംപ്ലൈൻറ്റ് വരുന്നത്. TL431. അതുപോലെ തന്നെ ഈ കാണുന്ന ഒപ്റ്റോ കപ്ലർ. അപ്പോൾ നമുക്കതൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒപ്റ്റോയും 431 നമുക്ക് റീപ്ലേസ് ചെയ്ത് നോക്കേണ്ടി വരും. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ള റെസിസ്റ്റൻസുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൂടി നോക്കണം.
ഈ കാണുന്ന ഒരു 10K റെസിസ്റ്റൻസ് ഉണ്ട്, അത് ഓപ്പണാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് ആ 10Kയും കൂടി ഒന്ന് മാറി നോക്കണം. ആ 10Kയും മാറി, അതുപോലെ തന്നെ ഒപ്റ്റോയും 431 മാറേണ്ടി വരും. അതുപോലെ തന്നെ ഔട്ട്പുട്ടിൽ നിന്നുള്ള റെസിസ്റ്റൻസും എല്ലാം ഫീഡ്ബാക്ക് കൂടെ പോയിട്ടുണ്ടോ എന്ന് നോക്കണം. SMD ആയതുകൊണ്ട് ഇത് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് വന്ന സർക്യൂട്ടായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ ഇവിടെ വരുന്ന ഒപ്റ്റോ, അതുപോലെ തന്നെ 431, അതുപോലെ തന്നെ ഇവിടെ ഒരു 150K റെസിസ്റ്റൻസ്, അതുപോലെ തന്നെ ഇവിടെ ഒരു 10Kയുടെ റെസിസ്റ്റൻസ്, അതുപോലെ തന്നെ ഇവിടെ ഒരു 1K റെസിസ്റ്റൻസ്, ഇതെല്ലാം ഓപ്പണായിരുന്നു. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് ഇതിനകത്ത് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയത്. ഇപ്പോൾ സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി വലിയൊരു പണിയായിരുന്നു. ഇതെല്ലാം തപ്പിയെടുക്കുന്നത് ഇത്ര സമയം എടുക്കുന്ന ഒരു പരിപാടിയും കൂടെ ആയിരുന്നു. അപ്പോൾ സെറ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും, ഈ പവർ ലൈറ്റ് മാത്രമേ ഇപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നുള്ളൂ, മറ്റ് ലൈറ്റുകളൊന്നും ബ്ലിങ്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ഇവിടെ പവർ ബട്ടൺ പ്രസ് ചെയ്തു. അപ്പോഴത്തേക്ക് ഇപ്പോൾ DVD ഇതിലേക്കാണ് സെലക്റ്റായി കിടക്കുന്നത്. സോഴ്സ് നമ്മൾ മാറ്റുന്ന സമയത്ത് ഓക്സിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നും ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്നില്ല, മറ്റ് സൗണ്ടുകളൊന്നുമില്ല, നോർമലാണ്. ഇപ്പോൾ സെറ്റ് റെഡി ആയിട്ടുണ്ട്. പവർ സപ്ലൈ സ്റ്റേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പവർ ഓഫ് ചെയ്യുന്ന സമയത്ത് റെഡ് മാത്രമേ ബ്ലിങ്ക് ചെയ്യാവുള്ളൂ, ഫുൾ ലൈറ്റും ബ്ലിങ്ക് ചെയ്യരുത്. നേരത്തെ ടപ്പ് എന്നൊരു സൗണ്ട് മാത്രമാണ് കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ പവർ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.